എവിടെ വേദനയുണ്ടോ, എവിടെ മനുഷ്യൻ ദുഃഖിക്കുന്നുണ്ടോ, അവിടെയാണ് നോവൽ സഞ്ചരിക്കുന്നത്, അവിടേക്കാണ് നോവൽ സഞ്ചരിക്കുന്നത്. നോവൽ സഞ്ചരിക്കുന്നത് ഒരു വിനോദയാത്രയ്ക്ക് വേണ്ടിയല്ല, എന്തെങ്കിലും കണ്ടെത്താൻ വേണ്ടിയുമല്ല. ദുഃഖിക്കുന്ന മനുഷ്യരോട് സഹതപിക്കാനും അവരുടെ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാനും വേണ്ടി, ദുഃഖങ്ങളിൽ പങ്കാളിയാകാൻ വേണ്ടിയാണ് നോവൽ സഞ്ചരിക്കുന്നത്. എവിടേക്ക് വലിയ വേദനകളുണ്ടോ അവിടെയൊക്കെ നോവൽ ചെന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വലിയ വേദനകളുടെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്കറിയാം ഗാസയിൽ എന്താണ് സംഭവിക്കുന്നുള്ളത്. ചെറിയ ചെറിയ കുട്ടികൾ അവിടെ മരിക്കുകയാണ്, ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന്. മരണത്തിലും ഒരു അന്തസ്സുണ്ട്, പക്ഷെ അത് ആ കുട്ടികൾക്ക് വിധിച്ചിട്ടില്ല. ബോംബ് വീണ് തകർന്ന കെട്ടിടങ്ങൾക്ക് അടിയിൽ, കോൺക്രീറ്റ് പാളങ്ങൾക്കടിയിൽ കിടന്നുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ മരിക്കുന്നത്. അവരുടെ ശരീരം പലപ്പോഴും ചിന്ന ഭിന്നമായി പോയിട്ടുണ്ട്, കൈകാലുകൾ വേർപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മഹാദുരന്തത്തിൻ്റെ കാലത്താണ് നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നത്. നമ്മുടെ നോവൽ അവിടേക്കും കടന്നു ചെല്ലും, സംശയമില്ല. നമ്മുടെ നോവൽ ഗാസയിലേക്കും കടന്നു ചെല്ലും. ഇപ്പം നോവൽ അവിടേക്കും സഞ്ചരിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയമില്ല. എവിടെയൊക്കെ വലിയ വേദനകളുണ്ടോ അവിടേക്ക് നോവൽ പോയിട്ടുണ്ട്. നമ്മുടെ ഓർമ്മയിലുള്ള വലിയൊരു ദുരന്തമാണ് ഇന്ത്യയുടെ വിഭജനം എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ വിഭജനത്തിനെ തുടർന്ന് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചു വീണ്ടിരുന്നു. അപ്പോൾ നോവൽ അവിടെ എത്തി അവരുടെ ദുഃഖങ്ങൾ പങ്കിടാൻ വേണ്ടിയിട്ട്. വിഭജനകാലത്ത് ഇത്രയധികം മനുഷ്യർ മരിച്ചപ്പോൾ നോവൽ അവിടേക്ക് കടന്നു ചെന്നു, അവിടെ സഞ്ചരിച്ചു. അങ്ങനെയാണ് വിഷം സാഹിനി തപസ് എന്ന നോവൽ എഴുതുന്നത്, തമസ് എന്ന നോവൽ എഴുതുന്നത്. അങ്ങനെയാണ് ഖുഷ്വന്ത് സിംഗ് ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന നോവൽ എഴുതുന്നത്.